എന്താ ചായക്കൊന്നും ഉണ്ടാക്കണില്ലേ? ഞാൻ ചായക്ക് ഉണ്ടാക്കാനായിട്ട് പോയതാ. ഞാൻ ഗോതമ്പ് പൊടി എടുത്തപ്പോ അമ്മ അത് മേടിച്ചോണ്ട് പോയി. അപ്പൊ ഇന്ന് വെറൈറ്റി ചായക്കടിയാവും. ശരിയായിരിക്കും. ഞാൻ പോയി നോക്കട്ടെ. നോക്കിട്ട് വാട്ടാ. അമ്മേനെ അടുക്കളയിലൊന്നും കാണാനില്ലല്ലോ. എവിടെ പോയി? അമ്മേനെ കാണാനില്ലല്ലോ. അമ്മേ അമ്മ അമ്മ അവിടുന്ന് ഗോതമ്പ് പൊടി എടുക്കണമെന്ന് വിനിഷ പറഞ്ഞു. ഞാൻ വിചാരിച്ചു വെറൈറ്റി പലഹാരം ഉണ്ടാക്കാനാവുന്നു. മോനെ എല്ലാവരും എന്റെ വീഡിയോ ഇട്ട് തള്ളാന്ന് പറയാ. ഇത് സുന്ദരിയാവാൻ നോക്കിയതാ. അപ്പൊ ഇന്നത്തെ ചായക്കടി പോയില്ലേ? ഓടാ.